വണ്ടി വരുന്ന ബോർഡ് ഒന്ന് കാണിച്ചേ. അവിടെ ആ മഞ്ഞ ബോർഡ് കണ്ട, ആന വരുന്ന സ്ഥലമാണ് കേട്ടോ അത്. ആന വരുന്നല്ലോ സംഭവം, ഞാൻ വിചാരിച്ചു വലിയ എന്താ സംഭവം. ഇതതിനെ തുറക്കുമ്പോഴൊക്കെയാ തോന്നുന്നില്ല നല്ല ഭംഗി ഉണ്ടാവുക, വെള്ളമൊക്കെ പോണ് കാണാനൊക്കെ. ഇതിപ്പോ അങ്ങനെയൊന്നും കാണാനൊന്നും വലിയതൊന്നുമില്ല, എന്തോ കൊറേ മലയും അതിന്റെ ഇടലൊരു മതിൽ കെട്ടും അങ്ങനെയൊക്കെ ഉള്ളു. ഡാം എന്ന് പറയുമ്പോ അല്ലെ എന്നാത്തിയെ. ാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു സ്ഥലത്തേക്കൊക്കെ വരുന്നതും കാണുന്നതും ഒക്കെ. അങ്ങനെ നമ്മൾ അങ്ങനെ കുറെ ടൂറൊന്നും കിട നടക്കുന്ന ആളുകളൊന്നും അല്ല. അപ്പൊ ഇത് നമുക്ക് തൊട്ടടുത്താണ് കേട്ടോ, വെള്ളിക്കുളങ്ങര എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു സ്ഥലം ഉണ്ടെന്നൊക്കെ. ആന ഇറങ്ങും പക്ഷെ രാത്രി കാലങ്ങളിൽ സൂക്ഷിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതി വെച്ചേക്കുന്നെ. അപ്പൊ ഇവിടെയൊക്കെ ഫുള്ള് ഇങ്ങനെ റബ്ബർ തോട്ടാണ്. ഇത് ഇങ്ങനെ വലിയ പഠിക്കാനുള്ള സ്ഥലമല്ല, പക്ഷെ നമ്മൾ ഇവിടുന്ന് കടന്നു വന്ന ഒരു ചൊക്കനാന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഇത്തിരി ഇങ്ങനെ പേടിക്കേണ്ടതായിട്ട് നമുക്ക് തോന്നി അല്ലേ. ടൂറിസ്റ്റ് കേന്ദ്രമാണോ അത്? അയ്യോ അതൊരു മാതിരി മുള്ള, അതിങ്ങനെ ഇങ്ങനെ കൈമ മുഴുവനായിട്ടും കേറും. പ്രാവശ്യം അത് തൊട്ടവാടിയല്ല ചീഞ്ഞു പോണത്, ചീഞ്ഞു പോകുന്നതാണ്. തൊട്ടവാടിയാണ് ചീഞ്ഞു പോവാടുത്തുള്ള സ്ഥലമായിരുന്നു എന്നിട്ട് പോലും ഇത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ചേട്ടനിറങ്ങിയോടും കൊണ്ടുപോയില്ല എന്നാ പറയണേ. അല്ല ഏട്ടാ, ഓ ഞങ്ങളെയാ കല്യാണിന് എണ്ണിയോ? ഞാനും കല്യാണിക്കാളൊക്കെ കൊണ്ടെന്ന് കണ്ണും കുട്ടി ഇതെവിടെ ഇതെവിടെയാണോ നടക്കണേ നീ? കുട്ടീനെ ഇങ്ങനെ കണ്ണും കുട്ടിക്ക് ഭയങ്കര സന്തോഷായിട്ടാ ഇങ്ങനെ ഉന്തി അല്ലേ കല്ലോ. ഏ നല്ല കാറ്റ്, കാറ്റിന്റെ ഇത് കാരണം വോയിസ് നിങ്ങക്ക് കണ്ടാല് ബോഡി കല്യാണിക്ക് അതെ കല്യാണി ആകെ ആതിരപ്പിള്ളി മാത്രാണ് കണ്ടിട്ടുള്ളത്, വേറെ ഇങ്ങനെ ഒന്നും കണ്ടു. ഭയങ്കര കാറ്റും നല്ല രസം കിട്ടാ. അയ്യോ കേറാൻ പറ്റുന്നില്ല, ഡാൻ എടുക്കടാ ചേട്ടാ നിക്ക്. അപ്പൊ ചേട്ടൻ കാണുന്നു, പക്ഷെ നല്ല വെയിലുണ്ട്, വെയിൽ അറിയുന്നില്ല കരച്ചിട്ടേക്ക് വിടാൻ പറ്റില്ല. ആ വെയിലേ കാറ്റ് കാരണം വെയില പൊക്കടാ, വെയിലിടാ വെയിലിടാ കല്ലിട്ടാ ഓടിക്കടാ പതുക്കെ പോയാ മതി. എല്ലാരും നല്ല ഹാപ്പി ആയിരുന്നു, കണ്ണനും കല്യാണി ഒക്കെ ഹാപ്പി ആയിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാം. പുലി പറഞ്ഞേ പുലി പറഞ്ഞു.